ഹജ്ജ് കർമ്മങ്ങൾ നാളെ ആരംഭിക്കുകയാണ്. തീർത്ഥാടകരെല്ലാം ഇന്ന് രാത്രിയോടെ തന്നെ മീനായിലേക്ക് നീങ്ങിത്തുടങ്ങും. ഇന്ത്യയിൽ നിന്നും 175,000 തീർത്ഥാടകരാണ് ഹജ്ജിന് എത്തിയിട്ടുള്ളത്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി കേരളത്തിൽ നിന്നും എത്തിയിരിക്കുന്നത് 18,000 തീർത്ഥാടകരാണ്. ഇവർക്ക് ഇവരുടെ സേവനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസ് തന്നെ മക്കയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എന്തൊക്കെ സേവനങ്ങളാണ് ഇതുവരെ എന്തായിരുന്നു ഹാജിമാരുടെ നീക്കങ്ങൾ, ഇനി എന്താണ് ഇന്ന് രാത്രി നാളെയൊക്കെ നടക്കാൻ പോകുന്നത്? ഇന്ത്യയിൽ നിന്ന് 1.5 ലക്ഷം ഹാജിമാർ പരിശുദ്ധ മക്കയിലെത്തിയപ്പോൾ 18,200 പേർ കേരളത്തിൽ നിന്നാണ്. അതിൽ കൂടുതലുള്ളത് സ്ത്രീകളാണ്. ഹാജിമാർക്ക് വിശുദ്ധ മക്കയിലും മദീനയിലും സൗദി ഭരണകൂടം വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവരെ ഹജ്ജിന് വേണ്ടി പറഞ്ഞയച്ചിട്ടുള്ള ഇന്ത്യ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കേരളത്തിലെ ഹാജിമാർക്ക് വേണ്ടി പ്രത്യേകം സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തി. ഇന്ന് പരിശുദ്ധ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ അറഫ, ആ അറഫയിലേക്കുള്ള യാത്ര ഇന്ന് മിനയിലേക്ക് പുറപ്പെട്ട് മറ്റന്നാൾ ഇൻഷാ അള്ളാഹ് അവർ അറഫയിലെത്തുകയാണ്. അറഫയിലെത്തുന്നത് വരെ ഉള്ള എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ തന്നെ ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. CGIയുടെ ഓഫീസിൽ ഇന്ന് പോവുകയും പ്രവർത്തനങ്ങൾ എവിടെ എത്തിയെന്ന് അന്വേഷിക്കുകയും ഹാജിമാർക്ക് വല്ല പ്രയാസവും ഉണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ CGIയുടെ ഓഫീസിൽ ചെന്ന് സംസാരിക്കുകയും ചെയ്തു. അവിടെ ഡൽഹിയിൽ നിന്നുള്ള ഹജ്ജിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, കേന്ദ്ര ഗവൺമെൻറ് നിയോഗിച്ചവർ, സംസ്ഥാന ഗവൺമെൻറ് നിയോഗിച്ചവർ എല്ലാവരും ഓഫീസിൽ ഉണ്ടായിരുന്നു. ഒരു പ്രധാനമായ ഒരു ഇഷ്യൂ ഉള്ളത്, ഇത്തവണ ഹജ്ജിന് പോകുന്ന ആളുകൾ അവരുടെ കൈവശം നുസ്ക് എന്ന ആ രേഖ അനിവാര്യമായി കാണിക്കേണ്ട എല്ലാ സ്ഥലങ്ങളിലും ബന്ധപ്പെട്ട ആളുകൾ ചോദിക്കുമ്പോൾ അത് പ്രദർശിപ്പിക്കാൻ അവരോട് നിർദ്ദേശമുണ്ട്. നുസുക്കിൻ്റെ കാർഡ് ഇല്ലാത്ത ആളുകൾക്ക് മിനയിലും അറഫയിലുമൊന്നും പ്രവേശനം ഇല്ല. അത് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. എണ്ണി നിർണയിച്ചിട്ടുള്ള ഹാജിമാർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തുമ്പോൾ അത് തസ്രീഹില്ലാത്ത ആളുകൾ കൂടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രയാസം അനുഭവിക്കുക ഹാജിമാരാണ്. അതുകൊണ്ട് സൗദി ഭരണകൂടത്തിൻ്റെ ഈ നിയമത്തോട് പൂർണ്ണമായി പാലിച്ച് ആ നിയമങ്ങൾ അനുസരിക്കുവാൻ നമ്മളെല്ലാ ഹാജിമാരും സജ്ജരാകണമെന്ന് പ്രത്യേകം ഞങ്ങൾ അവരെ ഉണർത്തിയിട്ടുണ്ട്. ഹാജിമാരെ സഹായിക്കാൻ വേണ്ടി ഗവൺമെൻറ് പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള 100 വളണ്ടിയേഴ്സിൽ 18 വളണ്ടിയർമാർ സ്ത്രീകളാണ്. അവരുടെ പ്രത്യേകമായ യോഗം ചേരുകയും ഗവൺമെൻറ്റിൻ്റെയും സൗദി ഭരണകൂടത്തിൻ്റെയും എല്ലാ നിർദ്ദേശങ്ങളും പൂർണ്ണമായി പാലിക്കണമെന്ന് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കടുത്ത ചൂട് ഉള്ളതുകൊണ്ട് വെള്ളം ധാരാളമായി കുടിക്കാനും രോഗങ്ങൾ വരാതിരിക്കാൻ, വലിയ ഒരു ഇവൻ്റ് ആയതുകൊണ്ട് കൂടിച്ചേരുന്ന സമയത്ത് പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി മാസ്ക് ധരിക്കാനും വളണ്ടിയർമാർ മുഖേന ഹാജിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനു പുറമേ ഏറ്റവും അവസാനമായി വന്ന ഹാജിമാർക്ക് അവർക്ക് നൽകിയിട്ടുള്ള കെട്ടിടത്തിൽ നിന്ന് അർഫയിലേക്കുള്ള ബസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹാജിമാരും അവരെ പ്രതിനിധികളായ ഹാദിമുൽ ഹുജ്ജാജും ഈ വിഷയം ഉണർത്തിയതിനെ തുടർന്ന് ഇന്ന് ബന്ധപ്പെട്ടവരെ കണ്ട് അവർക്ക് ബസ് സൗകര്യം ഷെഡ്യൂൾ ചെയ്യാൻ സാധിച്ചു. മറ്റൊരു പ്രധാനമായ വിഷയം ഉള്ളത്, കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഹാജിമാർക്ക് ഒത്താശകൾ തിരിയാൻ വേണ്ടി KMCC അതുപോലെ റിസാല സ്റ്റഡി സർക്കിൾ തുടങ്ങിയ സംഘടനകളുടെ ആഭിമുഖ്യത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ, വോളണ്ടിയേഴ്സിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഗവൺമെൻറ് ഇവിടെ അനുവാദം നൽകിയിരുന്നു. ഇത്തവണ അതിൽ ചെറിയൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഒരു പ്രയാസം പരിഹരിക്കാൻ വേണ്ടി രണ്ട് വഴിയാണ് കണ്ടിട്ടുള്ളത്. ഒന്ന്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഹജ്ജിൻ്റെ വളണ്ടിയർമാർ അതുകൂടി പരിഹരിക്കുന്ന രൂപത്തിൽ അവർ മുന്നോട്ട് വരിക. രണ്ടാമത്, ഇത്രയാണ് കേരളത്തിൽ നിന്ന് വന്ന 18,200 ഹാജിമാരിൽ നിന്ന് നല്ല പ്രാപ്തരായ തൻ്റെടമുള്ള ഏതാനും ഹാജിമാരെ വളണ്ടിയർമാരായി ഉപയോഗപ്പെടുത്താൻ ആവശ്യമായ ട്രെയിനിങ് അവർക്ക് നേരത്തെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അവരും സജ്ജരാണ്. അതിനും പുറമെ ഈ തവണ
ഈ സേവനത്തിന് തയ്യാറായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആ വോളണ്ടിയേഴ്സ് ഇൻഷാല്ലാ അറഫ കഴിഞ്ഞ ഉടനെ അവർക്ക് മിനയിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലും ഹാജിമാരെ സഹായിക്കാൻ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് CGI ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ ഉറപ്പ് ഇന്ന് വൈകുന്നേരമേ ലഭിക്കുകയുള്ളൂ. എങ്കിലും വീൽ ചെയർ ആവശ്യമായി വരുന്നവർക്കും അതുപോലെ മറ്റു വഴി അറിയാത്തവർക്കും ഭാഷാ പരിജ്ഞാനമില്ലാത്തവർക്കും ഈ വോളണ്ടിയേഴ്സിൻ്റെ സഹായം വളരെ ഉപകാരപ്പെടും. CGI ആ വിഷയത്തിലും വേണ്ടി ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ നുസുക്കിൻ്റെ കാർഡ് കിട്ടാത്ത 600 ഹാജിമാർ അവർ മിനയിലേക്ക് പ്രവേശിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ്. അനിവാര്യമായും അവർക്ക് അത് കാർഡ് കൊടുക്കേണ്ടത് മുത്തഫിഫിൻ്റെ ചുമതലയാണ്. ആ ചുമതല നിർവഹിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ എല്ലാ ഹാജിമാരും മിനയിലേക്കുള്ള മൂവ്മെൻറ്റിലാണ് ഉള്ളത്. മിനയിൽ നാളെ താമസിക്കുക എന്നത് സുന്നത്തായ കാര്യമാണ്. നിർബന്ധമുള്ളത് മറ്റന്നാൾ അർഫയിലുള്ള എൻട്രിയാണ്. നാളെ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും അത് പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ ഏറ്റവും പുണ്യമുള്ള ആ മിനയിൽ കൂടി താമസിക്കാൻ സാധിക്കണമെങ്കിൽ ഇന്ന് തന്നെ പുറപ്പെടേണ്ടതുണ്ട്. അതിന് കഴിയുന്ന എല്ലാം ചെയ്യുമെന്ന് അധികൃതർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ മീഡിയകളും മറ്റെല്ലാവരും ഈ ഹജ്ജ് എന്ന വലിയ സംഭവത്തെ വളരെ മനോഹരമാക്കി എടുക്കുന്നതിന് വേണ്ടി ഹജ്ജ് കമ്മിറ്റിയോട് നല്ല സഹകരണമാണ് കാണിക്കുന്നത്. സംസ്ഥാന ഹജ്ജ് വകുപ്പ് മന്ത്രിയും അതുപോലെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും എല്ലാവരും ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും ഭംഗിയാക്കുന്നതിന് സൗദി ഭരണകൂടവുമായി എംബസിയുമായി CGI ഓഫീസുമായി ബന്ധപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഹാജിമാർക്കൊന്നും ആശങ്കയുടെ ആവശ്യമില്ല. ചെറിയ തന്നെ പോരായ്മകൾ സ്വാഭാവികമാണ്. നമ്മളൊരു ചെറിയ കല്യാണമോ മറ്റോ നടത്തുമ്പോൾ പോലും ചെറിയ പോരായ്മകൾ ഉണ്ടാവുമല്ലോ. ഇത് 25 ലക്ഷം ആളുകൾ ഒരേ ഗ്രൗണ്ടിൽ ഒരു ദിവസം 16-ാം തീയതി ഒരുമിച്ച് കൂടുന്ന ഒരു സംഭവമായതുകൊണ്ട് ചെറിയ പോരായ്മകൾ വന്നാൽ അതൊന്നും വലിയ അത് വലിയ പ്രശ്നമായി അവതരിപ്പിക്കുന്ന ശൈലി നമ്മുടെ കേരളത്തിലെ മീഡിയകൾക്കില്ലാത്തത് കൊണ്ട് നമ്മൾ ആ വിഷയത്തിലെല്ലാം ഭാഗ്യവാന്മാരാണ്. എല്ലാവരോടും എല്ലാ സന്തോഷങ്ങളും അറിയിക്കുകയും ഹാജിമാർ പരിപൂർണമായി ഈ വിഷയത്തിലൊക്കെ സഹകരിക്കണം. നല്ല ചൂടുണ്ട്, പ്രയാസങ്ങളുണ്ട്, അതൊക്കെ തരണം ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ഹജ്ജായി മാറുക. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ധാരാളം ആളുകൾ ചേർന്ന് പ്രാർത്ഥിക്കുന്ന മനോഭാവം ഉണ്ടാക്കലാണ്. അല്ലാതെ ലോകമൊട്ടാകെ ഇസ്ലാമിക ഭരണം ഉണ്ടാക്കലോ അതൊന്നും ഹജ്ജിൻ്റെ ലക്ഷ്യമല്ല. ഇവിടെയുള്ള പ്രാർത്ഥന, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ അള്ളാഹുവേ നിൻ്റെ അടിമകളാണ്, ഒരു ശക്തിയും കഴിവും ഇല്ല, എല്ലാ കഴിവും നിൻ്റെ കഴിവാണ്, ഒരു കാറ്റ് നിയന്ത്രിക്കുവാനോ ഒരു കോവിഡ് മാറ്റിവെക്കുവാനോ ഒന്നും കഴിയാത്ത ജനങ്ങൾക്ക് ശക്തി ലഭിക്കാനുള്ള വഴി അള്ളാഹുവിലേക്ക് ചേരലാണ്. അതിനുവേണ്ടിയാണ് ലബ്ബൈക്കയും ചൊല്ലി ഇവിടെ വരുന്നത്. പാവപ്പെട്ട സഹോദരിമാർ, വൃദ്ധന്മാർ, രോഗികൾ, അവർക്കെല്ലാം മനസ്സിന് ധൈര്യം നൽകുന്ന ഒരു വലിയ പ്രക്രിയ എന്ന നിലയിൽ ഈ കർമ്മത്തോട് എല്ലാ ഗവൺമെൻറ്റുകളും എല്ലാ മതക്കാരും സഹകരിക്കുന്നു എന്നത് വളരെ അത്ഭുതമുള്ള ഒരു വസ്തുതയാണ്. എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും അറിയിച്ചുകൊണ്ട് പ്രത്യേകിച്ച് മീഡിയകളുടെ സഹകരണത്തിന് പ്രത്യേകം നന്ദി അറിയിച്ച് ഇവിടെ ഹജ്ജിൻ്റെ വോളണ്ടിയർമാരും അതുപോലെ സന്നദ്ധ സംഘടനകളുടെ പ്രതികളുമെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. താങ്ക് യു. ഏതായാലും സുഗമമായി സുരക്ഷിതമായി തീർത്ഥാടകർക്ക് കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും സൗദി ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഹജ്ജ് മിഷനും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയും എല്ലാം ചെയ്തിട്ടുണ്ട് എന്നാണ് ചെയർമാൻ സി മുഹമ്മദ് ഫൈസി ഇവിടെ പറഞ്ഞത്. മക്കയിൽ നിന്നും ജലീൽ കണമംഗലം 24.